season 2. നമ്മുടെ ഒപ്പം ഏറ്റവും കൂടുതൽ സമയമുള്ളവരുടെ ചിന്തകൾ തന്നെയായിരിക്കും നമ്മുടെയും ചിന്തകൾ. അത്രയും ഇൻഫ്ലുവൻഷ്യൽ ആണ് ഓരോ മനുഷ്യരും. ഇവിടെ ഇതാ 60 മിനിറ്റ് കൊണ്ട് ഏറ്റവും നല്ല ചിന്തകൾ സമ്മാനിക്കാൻ വേണ്ടി കോമഡി സ്റ്റാർസിന്റെ പ്രിയ താരങ്ങൾ ഈ വേദിയിൽ എത്താൻ പോവുകയാണ്. വെൽക്കം ടു അനദർ സൂപ്പർ റിലേറ്റീവ് എപ്പിസോഡ് ഓഫ് കോമഡി സ്റ്റാർസ് സീസൺ 2 പവർഡ് ബൈ ലക്ഷ്മി ജ്വല്ലറി. നമ്മുടെ പ്രിയങ്കരിയായ സെലിബ്രിറ്റി ജഡ്ജിന് സ്വാഗതം. സുധാ ചന്ദ്രൻ സെലിബ്രിറ്റി ഗസ്റ്റായി ഇന്ന് ഇവിടെ എത്തുന്നത് വേറിട്ട സപ്ത സ്വരാനുഭവങ്ങൾ ശ്രോതാക്കൾക്ക് സമ്മാനിച്ച ഒരു ഗായകനാണ്. Ladies and gentlemen, please welcome the very gifted playback singer, Afzal. സുധാജി, അഫ്സൽ എന്ന് പറയുമ്പോ ഒരു സ്വരമാധുരിയാണ്, എന്താ പറയാ, മെലഡി കിങ് എന്ന് വിശേഷിപ്പിക്കാം നമുക്ക്. അഫ്സൽ പാടുമ്പോൾ ഉള്ള ഫീല്, അതിനെ കുറിച്ച് ഒരു ഗായിക തന്നെ അഭിപ്രായം പറയട്ടെ. എന്താ പറയാനാ, അഫ്സലിക്ക എന്ന് പറഞ്ഞാൽ സ്വന്തമായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കി. അതിലുപരി എസ് പി ബി സാറിൻ്റെ പാട്ടുകൾ പാടിയാണ് അഫ്സലിക്ക തുടങ്ങിയത്. ഒരു റിതം കമ്പോസറിൽ നിന്ന് തുടങ്ങി, പിന്നെ അങ്ങോട്ട് പട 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 എന്ന് ഇപ്പോഴും, ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ നമ്മുടെ ഷാഫിക്കയുടെ പടം അല്ലെങ്കിൽ 2 കൺട്രീസ് അടക്കം എല്ലാം ഹിറ്റ് പാട്ടുകൾ പാടുന്നതെല്ലാം ഹിറ്റ് പാട്ട്. എസ് പി ബി സാറിൻ്റെ പാട്ടുകൾ പ്രത്യേകിച്ച് പാടുമ്പോഴത്തേക്കും അത് അഫ്സലിക്കയ്ക്ക് തന്നെ അറിയാം, അല്ലാണ്ടൊരു മാച്ചിങ്ങോ എന്നാൽ ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമല്ല. അതിൻ്റെ തെളിവാണ് പ്ലേ ബാക്ക് സിംഗിങ്ങിൽ ഒരിക്കലും അഫ്സൽ ആരെയും ഇമിറ്റേറ്റ് ചെയ്യാറില്ല. അപ്പോൾ സ്റ്റേജിൽ ചിലപ്പോൾ എസ് പി സാറിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടാകാറുണ്ട്. പ്ലേ ബാക്ക് സിംഗിൽ കോമഡിക്ക് പറ്റിയ സോങ്സ് ഉണ്ട്, ഇമോഷണൽ സെന്റിമെന്റൽ ആയിട്ടുള്ള സോങ്സ് പാടുമ്പോൾ ആ ഫീല് തീർച്ചയായിട്ടും അത് അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അഫ്സൽ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയും, ലോകത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിലെ സ്റ്റേജ് ഷോസ് നടത്തിയിട്ടുള്ള ഗായകൻ ആരെന്ന് ചോദിച്ചാൽ അഫ്സൽ എന്ന് ഞാൻ പറയും. ഇത്രയും ഡൗൺ ടു എർത്ത് ആയിട്ടൊരു മനുഷ്യൻ, അതുപോലെ അഫ്സലിക്കയുടെ ഇളയനില എന്നൊരു വാക്ക് ചുമ്മാ തുടങ്ങുമ്പോ തന്നെ ഏത് വേദിയിലായിക്കോട്ടെ ആ സദസ്സിൽ മൊത്തം ആൾക്കാർ കൈയടിച്ചു പോകും. അപ്പൊ അഫ്സൽ, വാക്കുകളിലൂടെ തുടങ്ങി പാട്ടുകളിലേക്ക് കടക്കാം, തുടങ്ങിക്കോളൂ. ഈ കോമഡി സ്റ്റാർസിന്റെ ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് വരാൻ സാധിച്ചതിൽ സന്തോഷം. പലപ്പോഴും നിങ്ങളെയൊക്കെ ചാനൽസിലൂടെ കാണാറുണ്ട്, അപ്പൊ എപ്പോഴായിരിക്കും എന്നെ വിളിക്കണമെന്ന് ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. എനിവേ, യേശുവിനോട് നന്ദി പറയുന്നു ഇങ്ങനെ വരാൻ സാധിച്ചതിലും. എനിവേ, ഈ പറഞ്ഞ പോലെ കോമഡി സ്കിറ്റ്സും ഇതൊക്കെയാണ്, അപ്പോൾ പാട്ടിന് അധികം പ്രാധാന്യമില്ലെങ്കിലും അത് ജഗദീഷേട്ടൻ പലപ്പോഴും പാട്ടുകളൊക്കെ ആയിട്ട് ഇവിടെ അരങ്ങ് തകർക്കുന്നതൊക്കെ പലപ്പോഴും കാണാറുണ്ട്. അതേപോലത്തെ സുധാ മാം വളരെ റെസ്പെക്റ്റ്ഫുൾ, ഞങ്ങളൊക്കെ ചെറുപ്പത്തിലേ കാണുന്ന ഒരു, ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത് മാമിനെ. സന്തോഷം വളരെ പരിചയപ്പെടുത്തി. റിമി എൻ്റെ എന്റെ സ്വന്തം അനിയത്തിയാണ്, കാരണം ഏറ്റവും കൂടുതൽ സ്റ്റേജിൽ പാടിയിട്ടിരിക്കുന്ന ഒരു അഫ്സലിക്കയുടെ കൂടെ ആയിരിക്കും, വളരെ ചെറുപ്പം തൊട്ടേ കാണുന്നതാണ്. പിന്നെ അഫ്സലിക്കയ്ക്ക് വേറെ പ്രത്യേകത, അഫ്സലിക്കയ്ക്ക് 5 പിള്ളേരാണ് ടോട്ടൽ ഉള്ളത്. അതല്ല എന്റെ പറഞ്ഞു വന്നത്, ഏറ്റവും വലിയ അഫ്സലിക്കയെ കണ്ടാൽ നമുക്കൊരു 30-32 വയസ്സ്, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷെ അഫ്സലിക്കയ്ക്ക് എല്ലാവരും ഞെട്ടിപ്പോയത് ഈ അടുത്ത് തന്നെ കല്യാണം വിളിച്ചു. ഞാനോടത്ത് 6 കല്യാണം അഫ്സലിക്കയുടെ അനിയന്മാരോ ചേട്ടന്മാരോ, അഫ്സലിക്കയുടെ മോളുടെ കല്യാണത്തിനാണ് എന്നെ, ഏറ്റവും മൂത്ത മോളുടെ കല്യാണത്തിനാണ് വിളിച്ചത്. ആ മോളിപ്പോ ജർമ്മനിയിലാണ്, ഇപ്പൊ ഒരു കുഞ്ഞു വാവയും പിറന്നു. അങ്ങനെ മൊത്തത്തില് ഭയങ്കര ഹാപ്പി ആയിട്ട് പടച്ചവന്റെ അനുഗ്രഹത്തിൽ ഇങ്ങനെ ജീവിക്കുന്നു അല്ലേ. ആ സന്തോഷത്തിൽ ഒരു പാട്ട് കേട്ട് നമുക്ക് തുടങ്ങാം. ഇളയ നില ഒഴുകിരതേ, ഇതയം വരെ നനകിരതേ, ഉല പോകും വേഗം കനക്കാടുമേ വിഴക്കാടുമേ വാനമേ. ഇളയ നില ഒഴുകിരതേ, ഹൃദയം വരെ നനകിരതേ, ഉല പോകും വേഗം കനക്കാണുവേ വിഴക്കാണുവേ വാനമേ. നില നില അമ്പർപ്പൾ ചാന്ത് ജബ് ആയേ, പ്യാര് ഭരസായേ ഹംകോ തരസായേ, ഐസ കോയി സാഥി ഹോ ऐसा कोई प्रेमी हो, प्यास दिल की बुझा जाए. इलय नीला पुड़िगिरदे.
ഇത് പറഞ്ഞപ്പോൾ ഒറ്റ കാര്യങ്ങൾ പറയണേ. ഈ അടുത്ത് ഞങ്ങൾ സിംഗേഴ്സ് എല്ലാം കൂടെ വിജയശാസ് വിധു പ്രതാപ് അവസ്ഥയിലേക്ക് എല്ലാവരും കൂടെ ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ്, ഞങ്ങൾക്ക് ഒരു സംഘടനയുണ്ട് സമം. അങ്ങനെ ആ മീറ്റിങ്ങിന് ഇടയിൽ നമ്മുടെ ഗായിക സയനോ ഒരിക്കൽ പെട്ടെന്ന് പെട്ടെന്ന് വയറിളക്കം. കുഴപ്പമില്ല, എല്ലാവർക്കും ഇപ്പൊ ആർക്കാണ് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റമക് പെയിൻ, അങ്ങനെ ഡീസന്റ് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പൊ അങ്ങനെ ഇരിക്കാം. ഫോർട്ട് കൊച്ചിയിലാണ് ഞങ്ങളുടെ മീറ്റിംഗ് നടക്കുന്നത്. അപ്പൊ അവസ്ഥയിലേക്ക് എന്നെ കാർ കൊണ്ട് വിട്ടിട്ട് ഡ്രൈവർ പോയി. അപ്പൊ സൈനോർക്ക് ഇത് പോണം, പക്ഷെ അവിടെ ഒന്നും നല്ലൊരു സ്ഥലമില്ല, പ്രൈവസി വേണം, കണ്ട ഹോട്ടലിലൊന്നും പോകാൻ പറ്റത്തില്ല. അഫ്സലിക്ക് എന്ത് ചെയ്തെന്നോ, നിങ്ങൾ എന്താ, ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ ഞാൻ തിരിച്ച് ഞങ്ങളുടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് പോകുമ്പോ ഒരു ട്രാഫിക് ബ്ലോക്ക് ഞാൻ നോക്കുമ്പോ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. സയനോരെ പുറകിരിക്കുന്നു, അഫ്സലിക്ക് ഫ്രണ്ട് ഇരിക്കുന്നു. എവിടുന്ന് ഒരു ടൂ വീലർ കിട്ടി അഫ്സലിക്ക് ആ ടൂ വീലറിൽ സയനോരെയും വെച്ച് വീട്ടിൽ സ്വന്തം വീട്ടിലെ ബാത്റൂമിലോട്ട് കൊണ്ടുപോയി. അല്ല, മഴയും പെയ്യുന്നു. ഞാൻ പറഞ്ഞേ അഫ്സലിക്ക് അങ്ങനെ ചെയ്യാനൊന്നും ആർക്കും പറ്റില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് ഇതിന്റെ ഇതിന്റെ ആ ഒരു ഹ്യൂമറസ് ആയിട്ടല്ല നമ്മൾ എടുക്കുന്നത്, അത് ഒരു സഹപ്രവർത്തിയോടുള്ള ഒരു ആദരവാണ് അവിടെ ഞാൻ കാണുന്നത്. അത് തീർച്ചയായിട്ടും അതാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. സുധാജിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്. മേരെ ജീവൻ സാഥി, പ്യാർ കിയേ ജാ, അത് രണ്ടുപേരും ഒന്ന് കേട്ടാ കൊള്ളാമെന്നുണ്ട്. मेरे जीवन साथी प्यार किया जा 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 जवानी दीवानी खूबसूरत जिद्दी पड़ोसन सत्यम शिवम सुंदरम oh, really? सत्यम शिवम सुंदरम superb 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 thank you so much. അതല്ല ജ്യോതിഷേട്ടാ, അഫ്സലിക്ക് ഞാൻ എത്രയോ സ്റ്റേജിൽ കമ്പയർ ചെയ്യുമ്പോൾ അഫ്സലിക്ക് സ്റ്റേജിൽ ഒരു പാട്ട് പാടിയിട്ട് ബാക്ക് സ്റ്റേജ് വരുമ്പോൾ പിന്നെ പെണ്ണുങ്ങളുടെ ഒരു കൂട്ടമാണ്. സ്പെഷ്യലി ഈ കോളേജ് ടീനേജേഴ്സൊക്കെ വന്ന് പൊതിയുന്നത് ഞങ്ങൾ ഓട്ടോഗ്രാഫിന് വേണ്ടി, അടുത്തത് ഇന്ന സോങ് പാടണം അഫ്സലിക്ക എന്നുള്ള റിക്വസ്റ്റുമായിട്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ സ്റ്റേജിൽ നിന്ന് അഫ്സലിക്കയ്ക്ക് വന്നിട്ടുള്ള ഒരു പോപ്പുലർ റിക്വസ്റ്റ് സോങ്സിൻ്റെ ഇടയിൽ ഏതായിരിക്കും? ഞാൻ എനിക്ക് റഫീസ് സാബിൻ്റെ ഒരു ഫാനാണ് ഞാൻ. എല്ലാവരും ഞാൻ മാത്രമല്ല, എല്ലാ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടാണ്. ली प्याले अंगड़ाई दीवान हुआ बादल सावन की घटा छाई ये देख के दिल झूमा ली प्याले अंगड़ाई दीवान हुआ बादल सुपर. പക്ഷെ ജ്യോതിഷേട്ടാ, എനിക്കൊരു റിക്വസ്റ്റ് കൂടിയുണ്ട്, വേറൊന്നുമല്ല. കാരണം അഫ്സൽ എന്നൊരു സിംഗർ ആഗോള മലയാളികളുടെ മനസ്സിലേക്ക് ഇംപ്രിൻ്റ് ആകുന്ന ഒരു സോങ് എന്ന് പറയുന്നത് നമ്മളിലെ രാക്ഷസിയാണ്. ആ ഒരു സമയത്ത് അത് ഭയങ്കര ട്രെൻഡായിരുന്നു. ഇപ്പോൾ കുറേ നാളായി നമ്മളതൊന്ന് കേട്ടിട്ട്, അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഒരു ഫോർ ലൈൻസ് നമുക്ക് വേണ്ടിയിട്ട്. കരളിൽ താമസിച്ചാൽ മാപ്പ് തരാം രാക്ഷസി, സമ്മതമായി ചേർന്നു നിന്നാൽ ഉമ്മ തരാം രാക്ഷസി. കരളിൽ താമസിച്ചാൽ മാപ്പ് തരാം രാക്ഷസി, സമ്മതമായി ചേർന്നു നിന്നാൽ ഉമ്മ തരാം രാക്ഷസി. തുടക്കമിട്ടില്ലേ ഒന്നേ അടുത്തു വന്നിനി നിന്നാട്ടെ, കിടുക്കം എന്താണ് എന്റെ നിഴലക്കണതെന്താണ് അടക്കം എന്താണ് നോക്കി കൊല്ലല്ലേ പിച്ചല്ലേ. എൻ കരളിൽ താമസിച്ചാൽ മാപ്പ് തരാം രാക്ഷസി, സമ്മതമായി ചേർന്നു നിന്നാൽ ഉമ്മ തരാം രാക്ഷസി. ജ്യോതിഷേട്ടാ, ഈ ഒരു സോങ് കേട്ടപ്പം പിന്നെ ആഗ്രഹം വേറൊന്നുമില്ല, ഈ അടുത്ത കാലത്ത് വേറൊരു ട്രെൻഡ്, ഒരു സെൻസേഷനായി മാറിയ ടു കൺട്രീസ് എന്ന സിനിമയിലെ ആ ഒരു വെളു വെളുത്ത സുന്ദരി എന്ന് തുടങ്ങുന്ന ഗാനം നമ്മുടെ സുധാ മാമിന് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് നമുക്കൊന്ന് കേൾക്കണം. താങ്ക് യു. അടുത്തൊരു പെണ്ണ് കുടി കുടിച്ചെന്ന് കള്ള് ആ മൺകുടത്ത്
സന്തോഷം ചേർത്തു നീ അത്യാനുരാഗം നുകർന്നീലയോ കുടി കുടിച്ചൊരു നേരം തുണ വിളിച്ചൊരു പെണ്ണേ വെളു വെളുത്തൊരു പെണ്ണ് കുടി കുടിച്ചെന്ന് കള്ള് ഒരുപാട് പാട്ട് മീര അഫ്സൽ നമുക്ക് വേണ്ടി പാടി തന്നു. അഫ്സലിനെ നമുക്ക് നമ്മളുടെ വക സ്നേഹം ആദരവ് ബഹുമാനം നമ്മുടെ ഒരു പാട്ടിന്റെ രൂപത്തിൽ നൃത്തത്തിന്റെ രൂപത്തിൽ ഓക്കെ परदेसी जाना नहीं मुझे छोड़ के परदेसी मेरे यारा वादा निभाना तुम याद रखना कहीं भूल न जाना ഓഡിയൻസ് ആയി ഇവിടെ എത്തിയിട്ടുള്ളത് പന്തളം തോന്നല്ലൂർ കൗസ്തുഭം എൻ എസ് എസ് വനിതാ സംഘത്തിലെ അംഗങ്ങളും കുടുംബങ്ങളുമാണ്. സ്വാഗതം. ഇനി ഇവിടെ ഇതാ ആനുകാലിക പ്രസക്തിയുള്ള കുറച്ചധികം സംഭവങ്ങളുമായിട്ട് ഒരു സാധാരണ ജനത്തിന്റെ കണ്ണിലൂടെ നമ്മുടെ ഇന്നത്തെ സൊസൈറ്റിയിലെ പ്രശ്നങ്ങൾ നോക്കി കാണാൻ പോവുകയാണ് നമ്മുടെ ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ്. മിസ് ചെയ്തേക്കരുത്, ദിസ് ഇസ് ഗോയിങ് ടു ബി സൂപ്പർ ഇൻട്രസ്റ്റിംഗ് ആൻഡ് വിൽ ബി ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. അതെ മെമ്പറെ, അതിന്റെ ക്രെഡിറ്റ് എനിക്ക് മതി. റോഡിന്റെ പണി ഇങ്ങനെ തിങ്കളങ്ങ ചെയ്താ മതി. അതെ, ഞാൻ ഈ ജോലിക്കെടുത്ത് ഓഫീസിൽ ഇരുന്ന് പണിയെടുക്കാനല്ല, നാലാള് കാണുന്ന പണി എന്റെ. അപ്പൊ അണിഞ്ഞിറങ്ങിട്ടൊക്കെ വരണം. അയ്യോ, അണിഞ്ഞണിഞ്ഞു വന്നേക്കാളും മതി. പാവപ്പെട്ട വീട്ടിൽ ഉണ്ടായിട്ടിരിക്കുന്ന ആ കയ്യിൽ ആ ഷർട്ടിന്റെ ഒക്കെ പച്ചയുള്ളെന്ന് അകത്തൊന്നും ഇല്ലെന്നേ. മനസ്സ് ശുദ്ധിയാണെന്ന് ഞാൻ എന്താ പറ പെണ്ണങ്ങിയോ പറ അറിയില്ല. ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. ഇവിടെ ഇതാ ഗട്ടേഴ്സ് നിറഞ്ഞ ഒരു റോഡ് കാരണം ദുരിതത്തിലാകുന്ന ഒരു ഫാമിലിയുടെ റിയൽ കാഴ്ചയുമായിട്ട് ഓൺ സ്റ്റേജ് ആനുകാലിക വാർത്തകൾ എന്നുള്ള റൗണ്ടിലെ പെർഫോമൻസിന് വേണ്ടി ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നു കോമഡി സ്റ്റാർ സീസൺ 2 ദ ഓൾ ടൈം ഫാബുലസ് ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ്. വിദുരമീ യാത്ര നീളുമീ യാത്ര അണയാതെ തീരുന്നു അവിരാമമേതോ അനങ്ങൽ അനങ്ങലേ അനങ്ങലേ എന്റെ പൊന്നു മൂത്ത അനങ്ങൽ അനങ്ങാടാ അനങ്ങാതെ ഇച്ചിരി ദൂരം നടന്നേ ഉള്ളൂ. നമ്മുടെ റോഡൊക്കെ മോശം, അതുകൊണ്ടാ നീ കിടന്ന് പകലം ഉണ്ടാക്കല്ലേ. മക്കള് റെസ്റ്റ് എടുക്ക്. എന്തോ കാത്തിരുന്ന് കിട്ടിയത് അതേമേ. അടേ, നീ വന്നട. എത്ര എടാ നിന്റെ ആശുപത്രി ഇവിടെ വരെ? 500 രൂപ. എത്ര? 500 രൂപ.
അതെങ്ങനെ ശരി? അവിടെ കഴിഞ്ഞ പ്രാവശ്യം നീ വന്നപ്പോഴത്തേക്ക് 400 രൂപയല്ലേ എന്തിനും മേടിച്ചോളൂ. അന്ന് ഇത്ര കുണ്ടും കൂടി ഇല്ലായിരുന്നു. ഇന്ന് ഇന്ന് ഇതാ കണ്ടില്ല, ഇത്രയും കുണ്ടും കൂടിയും നിറഞ്ഞ റോഡിൽ കൂടി ഞാൻ ഓട്ടർ സടക്കോപ്പുട്ടക്കോ സടക്കോപ്പുട്ടക്കോ എന്ന് ഓടിച്ച് ഗർഭിണിയായ നിങ്ങളെ ഭാര്യയെ സേഫ് ആയിട്ട് ഞാൻ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. നിന്റെ പറത്തിരി കേട്ടാ ഞാൻ റോഡിൽ ഇരുന്ന് കുത്തി കുടിച്ചോന്നാലാണല്ലോ നിന്റെ സംസാരം കേട്ടിട്ട്. അല്ലെ, ഞാൻ മെമ്പറെടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് റെഡിയാക്കിത്തന്ന് 3 വർഷമായി ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് റെഡിയാക്കി തരാം നാളെ റെഡിയാക്കി തരാന്ന് പറയുന്നതല്ലാതെ ഈ മെമ്പർ ഈ ചെത്തിപ്പറിച്ച മുറ്റത്ത് വന്നിട്ടില്ല. അറിയാം, നീ ഇത് പിടി, ഇത് പിടി, നീ ഇത് പിടി. നീ പടക്കം പിടക്കൊന്നും മേടിക്കാൻ നീ പോ പോ പോ. എന്റെ ദൈവം തമ്പുരാനേ, എന്ന് ഈ റോഡിന്റെ പണി തീരുവോ എന്തോ? ഇത് ഈ വീട്ടുകാരന്റെ മാത്രം പ്രാർത്ഥനയല്ല, കുഴിയോരം പഞ്ചായത്തിലെ ഓരോ വീട്ടുകാരുടെയും പ്രാർത്ഥനയാണ്. ഇവരുടെ പ്രാർത്ഥന കൊണ്ടാണോ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കരാജന്റെ പ്രയത്നം കൊണ്ടാണോ എന്നറിയില്ല, കുഴിയോരം പഞ്ചായത്തിലെ റോഡ് പണി യാഥാർത്ഥ്യമാവുകയാണ്. റോഡ് പണി തുടങ്ങാൻ പോണ തുടങ്ങാൻ പോണ ക്ലിയർ അത് മൊത്തം ക്ലിയർ അല്ലേ? ഇത് ഇതെന്തോന്നത്? ഇതെന്തോ ഫ്ലക്സ് മെമ്പർ ഫ്ലക്സ് മെമ്പറെ ഫ്ലക്സ്. ഇതാണ് നമ്മുടെ കേരളത്തിലെ അവസ്ഥ. എന്തെങ്കിലും ഒരു പദ്ധതിക്ക് അങ്ങോട്ട് അങ്ങോട്ട് ആഹ്വാനം ചെയ്താൽ മതി, അപ്പം കൊണ്ടുവരുമ്പോൾ വലിയ ഒരു ഫ്ലക്സ്. എന്റെ പൊന്നെ കൂട്ടുകാരൻ ആദ്യം ഈ റോഡ് പണിയെ നടക്കട്ടെ, എന്നിട്ട് ഫ്ലക്സ് വെച്ചാ പോരെ. അല്ല, എന്തായിരുന്നാലും ഈ റോഡ് പണിയല്ലോ, ആ പണിയുമ്പോഴത്തേക്ക് നിങ്ങൾ അത് വഴി തേരാ പര നടക്കും. അപ്പൊ ഇതിന് ഫണ്ട് അനുവദിച്ച നമ്മളെ മെമ്പറില്ലേ, ആ മെമ്പറെ നിങ്ങൾക്ക് ഓർക്കണ്ടേ? അനിയോ, ഓ അതിന് ഈ ഫ്ലക്സ് വെച്ചിട്ട് ഓർക്കേണ്ട കാര്യമൊന്നുമില്ല. രാവിലെ എഴുതി ഈ റോഡിൽ കൂടെ നടക്കുമ്പോ ഞങ്ങൾ ഒന്നും ഈ മെമ്പറെ ഓർക്കുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ ഓർക്കുന്ന ആരെയെന്നറിയോ? ഈ മെമ്പറുടെ അച്ഛന്. തോട് പോലെ കിടന്ന റോഡ് നമ്മള് പണി ഇപ്പം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സന്തോഷമല്ലേ നിങ്ങൾ എല്ലാരും? റോഡ് പണി തുടങ്ങാൻ പോവാ, തുടങ്ങാൻ പോവാണ്. കുഴിയോരം നിവാസികളുടെ കുഴിയാത്രയ്ക്ക് അന്ത്യം കുറിച്ച് എനിക്ക് അഭിവാദ്യങ്ങൾ. എന്തോന്നിരിക്കണത് മെമ്പറല്ലേ പറഞ്ഞത്? എടാ, അവിടെ ഫ്ലെക്സ് വെക്കുമ്പോഴത്തേക്കും എനിക്ക് അഭിവാദ്യങ്ങൾ എന്ന് വെക്കണം, വേറെ ഒരുത്തന്നെ വെക്കരുത്. എനിക്ക് എനിക്കെന്ന് ഞാൻ അതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് തന്നെ വെച്ചല്ലേ? എന്റെ പേര് വിൽക്കണം എന്നുള്ള ഞാൻ പറഞ്ഞത്. എന്തോന്നാണ് എഴുതി വെച്ചിരിക്കണത്? ഒരു കാര്യം ചെയ്യണം, ഇതിനേക്കാൾ നല്ല ഫ്ലക്സ് നീ വെക്കണം. ജംഗ്ഷനിൽ കൊണ്ടൊരു 5 എണ്ണം അല്ല വലുത്, ഇതൊന്നും വലുത് വെക്കുമല്ലോ. ചിരിച്ചോണ്ടിരിക്കണത് ഞാൻ വെക്കും. അങ്ങനെ വെച്ചാൽ ഞങ്ങൾ ആ ഫ്ലക്സ് വലിച്ചു കീറും. ആടാത് കഴിഞ്ഞ വർഷം ഞങ്ങള് ഭരിച്ചോണ്ടിരുന്നപ്പോൾ ഇറക്കിയ മെറ്റിലാണിത്. ഇത് വെച്ച് റോഡ് പണിയാൻ നിങ്ങൾക്ക് നാണം ഉണ്ടോ? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ മെറ്റിൽ ഇറക്കിയെങ്കിലും അത് റോഡ് പണി സാക്ഷരാക്കിയ ഞങ്ങളുടെ പഞ്ചായത്താണ്. ഞങ്ങളിത് റോഡ് പണി ചെയ്യും, അതിന്റെ ക്രെഡിറ്റ് എനിക്ക് വേണം, അതാർക്കും വിട്ടു തരാൻ പറ്റത്തില്ല. ക്രെഡിറ്റ് തൊട്ടാൽ ഞാൻ കൈവെട്ടും കൈവെട്ടും കൈവെട്ടും. അതെ മെമ്പറേ, അതിന്റെ ക്രെഡിറ്റ് എനിക്ക് മതി. റോഡിന്റെ പണി ഇങ്ങനെ തിങ്ങാൻ ചെയ്താൽ മതി. നോക്ക്, ക്രെഡിറ്റ് ആയിട്ട് നിന്നോ, ഞാൻ നിന്നും പകരം ചോദിക്കട്ടെ. ഞാൻ വരുന്നുണ്ട്, ഒരുമിച്ച് ആകാശത്തൂമുടി ചൂടി മുയിലാരപ്പെട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. ഹലോ, നമസ്കാരം മെമ്പറേ. നമസ്കാരം.
ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ലായിരുന്നു കഴിഞ്ഞ ആഴ്ച. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. എവിടെയായിരുന്നു? ഞാൻ ഡൽഹിയിലായിരുന്നു. ഡൽഹിയില്. ഡൽഹിയിലൊക്കെ റോഡ് പണിയുണ്ടോ? എവിടുന്ന്? ഇവിടെ റോഡ് പണി പൊളിഞ്ഞിട്ട് അതിന്റെ കേസുമായിട്ട് ഡൽഹിയിലായിരുന്നു എന്നാ പറഞ്ഞത്. അത് ഞാൻ വേറെ കാര്യം പറയട്ടെ, നമ്മൾ റോഡ് പണി സാധാരണ റോഡ് പണിയല്ല നമുക്ക് വേണ്ടത്. എന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ നിസാറ് പണിയാറുന്നാണെന്നല്ലേ അറിയാവുന്നതാണ്. ഞാൻ പറയാം, നമ്മുടെ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണാടി പോലെ കിടക്കണം. കണ്ണാടി പോലെ, കണ്ണാടി പോലെ എനിക്ക് പണിയാൻ പറ്റത്തില്ല. എന്താ ഇവിടുത്തെ ആളുകൾക്ക് മുണ്ട് മടങ്ങി കുത്തി നടക്കാനുള്ളതല്ലേ? ആലോചിക്കണം. പ്രധാനമായിട്ട് ചെയ്യേണ്ടത് പറഞ്ഞു ആ റോഡ്. ആ റോഡ് ഉണ്ട്, അതാണ് നമുക്ക് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. ഒരു കുഴപ്പമില്ല, ഞാനല്ല ഏറ്റിരിക്കുന്നത്, ഇതല്ല അതിനേക്കാളും അപ്പുറ സാധനമാണ്. ഞാൻ നല്ല തകർത്ത് ഏറ്റി വെച്ചിട്ട് ഞാൻ പോവുള്ളു. ഓക്കെ ആണല്ലോ. ഒരു കുഴപ്പമില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അറിയിക്കണം. വേണ ഒരു കുഴപ്പമില്ല, പോട്ടെ. കൃഷി വിളിക്കാനുണ്ട്. അഞ്ചു മണിയാവുമ്പോ പൈസയും കഷത്തി വെച്ചോണ്ടെങ്കിൽ പോരെ. ഉറപ്പായിട്ടും. എടാ നിനക്ക് നിന്നെ അരക്കിതാ പോട്ട് തളർന്ന് കിടക്കണേ. എന്നെ നീ പറഞ്ഞ അവിടെ ഇരിക്കണം ഇരിക്കണമെന്നുള്ള ചിന്ത മാത്രമാണ്. നിങ്ങളെ വിശദമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ, റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു. ഒന്നെങ്കിൽ റെസ്റ്റ് അടി, അല്ല ഫുഡ് അടി. ആ പോയി വല്ല പണിയടാ, പോയി പണിയ. ഇതൊക്കെയാണ് ഒരു കാര്യം. ഞാൻ ഇവിടുത്തെ കോൺട്രാക്ട്. എനിക്കറിയാൻ ചോദിക്കാൻ മാറിയിരിക്കും. വരുന്നത് അതെ, ഞാൻ ഈ ജോലിക്ക് എടുത്തത് ഓഫീസിൽ നിന്ന് പണിയെടുക്കാനല്ല. നാലാള് കാണുന്ന പണി എന്റെ അണിഞ്ഞൊരുങ്ങിട്ടൊക്കെ വരണം. അയ്യോ അണിഞ്ഞണിഞ്ഞു വന്നേച്ചാലും മതി. ഒരു തേങ്ങ എത്ര അരച്ചു കൂട്ടിയാലോ, താളല്ലേ കറി. രാത്രി ആ നേരത്തെ ഇതെല്ലാം കരിയും പിടിപ്പിച്ചാലല്ലേ വീട്ടിലോട്ട് പോണത്. പണിയാടി പണിയടി പോ പണി. പണിക്കിങ്ങോട്ട് വന്ന് കേറി ചായയായിട്ട് വരുമ്പോ അന്നേരം ചാടി ഒന്ന് കേറി പോകണം. ചായ കുടിക്കാൻ വേണ്ടി വന്നേക്കുന്നു. എനിക്ക് നേരത്തെ വേണം, ഇനി എടുത്തല്ല. ഒന്ന് എനിക്കും ഒന്ന് കുമാറിനും. കുമാറിനും കൊടുക്കുക. കുമാറിന്റെ പേര്. ഞാൻ പല സൈറ്റിൽ പണിക്ക് പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു വീട്ടുകാരൻ ഞങ്ങൾക്ക് ഇതുപോലെ ചായ തരുന്നത്. ആരാ എന്റെ പരിപാടി? അത് അതെ, നിങ്ങൾ എല്ലാരും കുടിക്കുന്നവരൊന്ന് കേക്കണേ. ഹലോ, ഇത് ഞാൻ സ്നേഹം കൊണ്ട് തന്നെയൊന്നും അല്ല. അതായത് എന്റെ ഭാര്യക്ക് ഇപ്പൊ 8-ാം മാസമാണ്. ഞാനാണോ അതിന് കുറ്റക്കാരൻ? അല്ല, ഞാൻ തന്നെയാണ് എന്റെ കുറ്റക്കാരൻ. അവൾ ഈ റോഡിൽ കിടന്ന് പ്രസവിക്കല്ലെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നതാ, പെട്ടെന്ന് പണി തീർക്കണം. എന്തെങ്കിലും ഉണ്ടാക്കി എന്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളാം. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഈ റോഡ് പണിക്കൊക്കെ ഇത്ര സൗന്ദര്യമുള്ള പെണ്ണുങ്ങളൊന്നും കൊണ്ടുവരരുത്. ജോലി ചെയ്തിരുന്ന് ഭയങ്കര മടിയാണ്, കണ്ടില്ലേ? ആര് പറഞ്ഞു? അവളുള്ളത് കൊണ്ടാ അവിടെ എല്ലാം നിന്ന് പണിയെടുക്കുന്നത്. നോക്കങ്ങോട്ട്. അങ്ങനെ എന്നെ ആത്മാർത്ഥതയൊന്നു പാവപ്പെട്ട വീട്ടിലാണ്ട് ആയിട്ടിരിക്കുന്ന ആ കൈലി ആ ഷർട്ടിന്റെ ഒക്കെ പച്ചയുള്ളെന്ന് അകത്തെ ഒന്നും ഇല്ലെന്നേ. മനസ്സു ശുദ്ധിയാണെന്ന് ഞാൻ മതിന്റെ അപ്പുറത്തെ ആ തെറസിട്ട വീടുണ്ടോ, അതിന്റെ മേളിൽ ഒരു കെട്ടിക്കാറ്റി ഒരു പെങ്കത്ത് നിന്ന് തുണി പിരിക്കുന്നത്. വന്നിട്ടാണ്ട് ആ കുട്ടയ്ക്കകത്ത് ആ മെറ്റിലും കൂടെ അങ്ങോട്ട് പോകും. ഏതായാലും ചുമ്മാ പോലെ അവിടെ ഇല്ലല്ലോ. അവിടെ ഇല്ല ഇല്ലേ? ഞാൻ ചെല്ലുമ്പോ കണ്ട അന്ന്. നീ പെട്ടെന്ന് അങ്ങോട്ട് എന്താ കൊച്ചു മാറിയതായിരിക്കും. നീ ഒന്നു ചെന്ന് നോക്കി ഇങ്ങോട്ട് വരാനേ. ഏതായാലും ഇതാ ഇതുകൂടെ എടുത്തോണ്ട് പോവും. എന്നാ ചെന്ന് നോക്കും. അവിടെങ്ങും ആരുമില്ല. ഇവരെ കൊണ്ടൊക്കെ പണിയെടുപ്പിക്കാനേ ഇതല്ലാതെ വേറെ വഴിയില്ല. അതുകൊണ്ടാണ്ടാക്കെ അഞ്ചു മണിയാന്നിരുന്നു തീർക്കണം. കണ്ടാക്കെ അവിടെ ഒരു കിടിലമ്പുണ്ട് സത്യം കേട്ടോ. വന്നു കാണു തൊട്ടാ മതിലിന്റെ അപ്പുറത്ത് സത്യം എടുത്ത് നിൽക്കണം. കേട്ടോ കേട്ടോ ഇതുകൂടെ കൊണ്ടു. ആരേ നടക്കുന്നു? ഞാൻ വൈകാരം പറഞ്ഞു നിന്റെ കൂടെ ഒന്ന് പണി ചെയ്യണം. നീ എന്നെ പൊട്ട കളിപ്പിക്കണം. നിങ്ങളെ പണിന്റെ പേരും പറഞ്ഞ് എന്നെ രണ്ടു കൂട്ടം അവിടെ കൊണ്ടിട്ടില്ലേ? നീ ഏതാരും ഇരിക്കണം ഇരിക്കണം എന്നുള്ള ചിന്തയായിട്ട് ഇറങ്ങല്. മര്യാദയ്ക്ക് പണിയണം കൊണ്ട്. ഹലോ, എക്സ്ക്യൂസ് മീ, എന്താ എന്താ പ്രശ്നം? കുട്ടി പേടിക്കണ്ട, കുട്ടിക്ക് എന്താണ് വേണ്ടത്? എന്താ ബർഗറും രണ്ട് സോഡ നാരങ്ങാളും മേടിച്ചു കൊടുക്കണോ? മാറി നിൽക്കണോ ഞാൻ അങ്ങോട്ട്, അതിന്റെ ഇടയെ വന്ന് കയറിക്കോളൂ. ആരാ മനസ്സിലായില്ലല്ലോ. നമസ്കാരം. ആ നമസ്കാരം.
ചാൻസിന് വേണ്ടി വന്നതാ. അയ്യോ, ചാൻസ് തരാൻ വേണ്ടി ഇവിടെ ശങ്കറിന്റെ സിനിമയുടെ ലൊക്കേഷൻ ഒന്നും അല്ല, ഇതൊരു ടാറിഞ്ഞു മണി നടക്കുന്ന ഒരു പാവ ഒരു വഴിയായത്. എന്റെ പേരെന്നാ കുട്ടിയുടെ? റാണി. ആഹോ, ചാൻസി റാണിക്ക് ഇവിടെ ഒരു ചാൻസും ഇല്ല. വന്ന വഴി വച്ചാളക്ക് വിട്ടോ പൊക്കോ. അത് മാത്രമല്ല, ഇത്രയും ഒരു ഗ്ലാമർ ഒക്കെ വെച്ച് കൊച്ചിനെ കൊണ്ട് ഞാൻ ഇവിടെ ടാറിന്റെ പണി ഇരിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് കുറവാ. ഏത്? അതിന് മോശമല്ലേ? അതുകൊണ്ടാ പറഞ്ഞതാ. അതുകൊണ്ടത് കുഴപ്പത്ത്. ഇതിനേക്കാളും ഗ്ലാമറുള്ള മമ്മൂട്ടി മൃഗയില് മറ്റേ കൂറ വേഷമല്ലേ ചെയ്തത്? അവൻ മമ്മൂട്ടിക്ക് പൈസ കൊടുക്കാൻ അതിന്റെ പ്രൊഡ്യൂസർ ഉണ്ട്. അക്കൊള്ളം പട്ടിയെ കൂട്ടി ഇവിടെ കിടന്ന് പണിയെടുത്തിട്ട് ഞാൻ ഇനി അവക്ക് പൈസ കൂടെ കൊടുക്കാം. പണിയൊന്നുമില്ല. ചെല ചെല പണിയൊന്നുമില്ല. തന്നെ ഇവിടെ ഞാൻ ഒപ്പിച്ച പണിയുന്നത്. എനിക്ക് പെണ്ണുങ്ങൾ കരയുന്നു, നീ കാണുമ്പോ തന്നെ എന്റെ പിടുത്തം വിട്ടുപോ. നിങ്ങൾക്കറിയാമോ, എന്റെ അമ്മയുടെ ഈ വലത്തെ കൈ ഇങ്ങനെ പൊങ്ങത്തില്ല. എന്റെ അച്ഛൻ തളർവാദം പിടിച്ചു കിടക്കുവാ. അച്ഛന് തളർവാദം പറ്റിയത്? അച്ഛനും അമ്മയും മഴ കൂടി കൊണ്ടിരുന്നപ്പോഴേ അമ്മ വലത്തെ കൈ എടുത്ത് അച്ഛനിട്ട് വരണം പൊട്ടിച്ച്. അച്ഛൻ അപ്പൊ തളർവാദം പിടിച്ച് കിടപ്പിലായി. അമ്മയുടെ വലത്തെ കൈയും പൊങ്ങൂല. പിന്നെ കാണുന്ന ഇഷ്ടമല്ല. ഒരു കാര്യം ചെയ്യപ്പെടാൻ നിന്ന് ഇവരുടെ കൂട്ടത്തിലൊക്കെ ഒന്ന് പഠിക്കുക. പിന്നെ കണ്ടാക്ക, വേറൊരു സംഭവം ഉണ്ട്. കാരണം നമ്മളിപ്പോ 6 മണി തുടങ്ങിക്കൊണ്ടിരിക്കയാണ്. പക്ഷെ ഇത് എത്ര ഇഞ്ച് കട്ടിക്കിടണം? ഒരു കട്ടിക്ക് വിടില്ല, സാധാരണ ഇരുന്ന പോലെ അങ്ങ് ഇട്ടാ മതി. എടാ, നമ്മൾ ഇവിടെ കട്ടി കുറച്ചിടാൻ നേരത്തെ ഓഫീസർമാർക്ക് ഞാൻ നല്ല കട്ടിക്ക് കൊടുക്കുന്നുണ്ട്. അവിടെ കട്ടി കൂടുമ്പോ ഇവിടെ കട്ടി കുറയണം. കുമാറിനെ ബോറടിക്കണ്ട്. പെട്ടെന്നാവട്ടെ, കോളേജ് പഠിക്കാൻ വന്നല്ല നീ റാഗിയായി. ഇത് ടാറിന്റെ പണിയാണ്. കാര്യം ഞാൻ പറയാം, അടങ്ങി അതും കൂടെ നിന്നോണം. രണ്ടാമ്പിള്ളേരുള്ളതാ, കയ്യും കലശങ്ങളൊക്കെ മറക്കരുത് കേട്ടല്ല. പിന്നെ എന്റെ മമ്മട്ടിയിലും കൊട്ടയിലും തൊട്ടു പോകരുത്. ഞാൻ പറഞ്ഞു കൊടുക്കാം അവക്ക്. അവളെ എന്റെ ഷവലെടുത്ത് കളിക്കും. കുട്ടി ഒന്നുകൊണ്ട് പേടിക്കുന്ന. എന്താ പേര്? റാണി. എന്റെ പേര് പ്രകാശ്. ഞാൻ പറഞ്ഞുതരാം സംഭവം. ഷവല് പിടിക്കാൻ അറിയാവോ? ഇല്ല. ഇതിങ്ങനെ പിടിക്കൂ, ഈ കൈ പിടിക്കൂ, ഇങ്ങനെ പിടിക്കൂ, ഇങ്ങനെ. വീണ്ടും കോരുക, അത്രയേ ഉള്ളൂ. മനസ്സിലായോ? എനിക്ക് വയ്യ, ഞാൻ ഒരു സംഭവം തന്നെ. ഒരിക്കൽ കൂടി കാണിക്കാവോ? എന്ത് ഇപ്പൊ കാണിച്ചു വരാന്ന്? ഞാനൊരു സംഭവം തന്നെ. അയ്യോ, ഞാൻ കണ്ടപ്പോഴേ ശ്രദ്ധിച്ചായിരുന്നു. പക്ഷെ അവരെയൊക്കെ നിന്നോണ്ടാ ഞാൻ പറയാത്തത്. പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അസൂയ വരും. നിങ്ങളെ കണ്ടോ മമ്മൂട്ടിയെ പോലെ. വെളച്ചിന് മാത്രം നിൽക്കുക. അതോ പണി പണിയുടെ അങ്ങോട്ടിരുന്നുണ്ട്. ദീപക്കകത്ത് ചാടാൻ നോക്കുകയാണ്. സത്യം പറഞ്ഞ കുട്ടി ഈ പണിക്കൊന്നും വരേണ്ടതല്ല. സത്യം, എനിക്ക് 34 വയസ്സേ ഉള്ളൂ, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ അവിടെ നിന്ന് വന്നപ്പോഴേ ശ്രദ്ധിച്ച് അവിടെ എല്ലാരും നിന്നോണ്ടാണ് പറയാത്തത്. നിങ്ങളെ കണ്ടോ ഉണ്ടല്ലോ അസല് ലാലേട്ടൻ. തെങ്ങ് കയറാൻ പോണ ലാലണ്ണനാ? അതല്ല, നമ്മള് ലാലേട്ടല്ലേ. മോഹൻലാല്. ലാലേട്ട. എങ്ങനെ?
നിന്റെ പണി കൊറേ നേരായിട്ട് ഞാൻ കാണുന്നുണ്ടല്ലോ. ഇത് ഒരു കാര്യം പറഞ്ഞേക്കാം, ഇന്നേക്ക് 10-ാം ദിവസം നിന്നെ ഞാൻ ഇവിടെ ഓടിച്ചിരിക്കും. ഓ, ഈ മിനിയാന്ന് പറയുന്നത്? ചേച്ചി ഒരു മിനിറ്റ്, ഒരു കൂടി എന്തോന്ന് ഇപ്പൊ ഇപ്പൊ പറഞ്ഞത്? അതെ, സെയിം. അവരെ അളക്കുന്നത് ഞാൻ കേട്ടതാ. എന്റെ അടുത്ത് ആ നമ്പർ വേണ്ട മോളെ. അയ്യേ, അതൊക്കെ ചുമ്മാ. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വരുന്നവന്മാരെ വഴി തെറ്റിക്കല്ലേ. മര്യാദയ്ക്ക് പോയി പണി, കയ്യും കാലും പിടിച്ച പണിക്ക് കയറിയിട്ട് അവരോട് കൊടുത്ത് മിമിക്രി കാണിക്കുന്നു. ചെല്ലു ചെല്ലു, ടക്ക ടക്കാന്ന് പറയാ, ടക്ക ടക്കാണ്. ഒരു കാര്യം പറയട്ടെ, പേടിക്കണ്ട. ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്റെ അടുത്ത് പറഞ്ഞാൽ മതി, ആരെന്ത് പറഞ്ഞാലും. എന്താണ്? എനിക്കൊരു പ്രശ്നമുണ്ട്. ഞാനിവിടെ വന്ന് കേറിയില്ല. ആ നിക്കണ ഞരമ്പ് കണ്ടോ? അവൻ എന്നെ കണ്ടപ്പോ എന്തോ കാണിച്ചതറിയോ? ആ കർച്ചി വെട്ടി നാറിയാ. സത്യം, എന്നെ കണ്ടിട്ട് എങ്ങനെ ഇങ്ങനെ കാണിച്ച്? ആ അഞ്ചു വട്ടം കാണിച്ച്. ആ പുഷ്കര, എന്താളിയാ നീ എന്റെ പെണ്ണിനെ നോക്കി ഇങ്ങനെ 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 കാണിച്ചാടാ? എന്റെ പെണ്ണിനെ നോക്കി ഞാൻ ഏത് പെണ്ണിനെ നോക്കി കാണിച്ചു? എന്റെ റാണിയെ നോക്കി നീ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാടാ? ആരാ റാണി? എന്റെ റാണി. റാണി ഇവിടെ വാ. അവൻ പറയണു അവന്റെ പെണ്ണിനെ നോക്കി ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചെന്ന്. ഞാൻ നിന്നെ നോക്കിയല്ലേ കാണിച്ച. അയ്യേ, ആ ഭ്രാന്ത് പറഞ്ഞോണ്ട് നിങ്ങൾ വിശ്വസിച്ചാ? ഞാൻ നിങ്ങളുടെ പെണ്ണല്ലേ. സത്യം. പിന്നെ വേറൊരു കാര്യം പറയട്ടോ, എനിക്കിതിനകത്ത് പണി ചെയ്യാൻ പറ്റാത്ത രീതിക്ക് ബുദ്ധിമുട്ടുണ്ട്. അവൻ എന്നെ നോക്കി എന്താ കാണിച്ചെന്നറിയോ? നീ എന്റെ പെണ്ണിനെ നോക്കി കാണിച്ചാ? എന്റെ പെണ്ണിനെ നോക്കി കാണിച്ചാ? എന്റെ പെണ്ണിനെ നോക്കി കാണിക്കാൻ നിന്റെ പെണ്ണ് തോന്നുന്നു പട്ടിയാ. എന്റെ കുമാരനെ നീ തകരപ്പറമ്പി കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ സഹിക്കും, പക്ഷെ എന്റെ പെണ്ണിനെ വല്ലാൻ പറഞ്ഞാൽ നേരത്തെ രണ്ട് മെമ്പർമാര് വേറെ അടി കൂടുന്നത് എന്തോ പ്രശ്നം എന്തോ? പ്രശ്നം എന്താ? പ്രശ്നം എന്തോ? പണിയാ സമ്മതിക്കണ്ടോ? പണി നടക്കണ്ടെന്ന് ആവശ്യമില്ലാതെ. ഞാൻ നേരത്തെ ഉണ്ട് ശ്രദ്ധിക്കുന്നത്, വന്നപ്പോ തൊട്ട് അവള് ഫോൺ വിളിയാ, ആരോ കാര്യമായിട്ട് വിളിക്കുന്നുണ്ട്. നമ്മൾ ഇവിടുത്തെ പണിയൊക്കെ പറഞ്ഞു കൊടുക്കാം. എന്തോ ചുറ്റിക്കളുണ്ട്, ഇപ്പൊ അവിടെ നിന്ന് ഫോൺ ചെയ്യാം. റാണി ചുറ്റിക്കളിയോ? എനിക്ക് വിളിക്കാൻ പാടില്ലേ? പിന്നെ സർക്കാർ ജോലിയല്ലേ, അമ്മയെ വിളിച്ച അങ്ങോട്ട് പണയാൻ വേണ്ടിട്ട്. നിന്റെ അമ്മയെ ഞാൻ വിളിച്ചോ? നിന്റെ മൊബൈൽ. ഞാൻ എന്തിനാ എന്റെ മൊബൈൽ തരുന്നത്? എക്സ്ക്യൂസ് മീ, അതൊക്കെ എന്റെ പ്രൈവസിയാ, ഡോണ്ട് ടച്ച്. എന്റെ മൊബൈൽ കൊടുത്തില്ലേ, നീ ഒന്ന് വിളിച്ച് അമ്മയെ വിളിച്ച്. അവിടെ അമ്മയെ വിളിക്ക്. ഹലോ ഹലോ ഹലോ, ഞാൻ റാണിയാ. റാണി എല്ലാം ഓക്കെ ആണല്ലേ? സംഭവം എല്ലാം മറ്റന്മാരെ തമ്മിൽ അടിപ്പിച്ചല്ലേ? ഇനി ഒരു കാര്യം കൂടി ചെയ്യണം. നമ്മുടെ ആ കോൺട്രാക്ടർ എന്ത് ചെയ്യണം അറിയാവോ? വളച്ച് കുപ്പിയിലാക്കിട്ട് എങ്ങനെയെങ്കിലും ഈ റോഡ് പണി ഇല്ലാതാക്കണം, മനസ്സിലായ? പിന്നെ പറ്റുമെങ്കിലേ ചെറിയ കാര്യം കൂടി ചെയ്യണം. ആ റോഡ് റോഡർ ഉണ്ടല്ലോ, അതിന്റെ ഉണ്ടല്ലോ ആ ചക്രത്തിന്റെ ഒരു നട്ടം കഴിച്ചു വിട്ടത്.
ചേട്ടൻ ഇങ്ങോട്ട് വരുമോ? ചേട്ടൻ ഇങ്ങോട്ട് വരുമോ? ഞാൻ ആലോചിച്ച് ചെയ്ത് എവിടെയോ ചതി മണക്കുന്നുണ്ട്, ചതി മണക്കുന്നുണ്ട്. അവരിങ്ങോട്ട് വരട്ടെ, ഞാൻ പൊക്കി എന്റെ പ്രശ്നം കാണിച്ചതറിയോ? ഇവിടെ നമ്മൾ ഇവിടെ നടക്കുന്ന ഓരോ പണികൾ വേറെ ആരോ വിളിച്ച് ഇതിനകത്തൊക്കെ ചോർത്തു വേണമെന്ന്. പ്രതിപക്ഷ നേതാവ് കാലമട ഏത് നേരത്തെ എനിക്ക് ഏക്കാൻ തോന്നിയതാണോ? മെമ്പറെ ഒരു 10,000 രൂപ തരാന്ന് പറഞ്ഞ് നിർത്തിയത് കൊണ്ട് ഏറ്റുപോയതാ. അയ്യോ അതാ പറഞ്ഞു മെമ്പറെ എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കല്ലേ. അയ്യോ അപ്പൊ പണിയെല്ലാം ഓക്കെ ആണല്ലോ അല്ലേ? ഓക്കെ ആയിട്ടുണ്ടോ? ഞങ്ങൾ ഇവിടെ പണിയുന്ന കാര്യങ്ങളൊക്കെ നൈസായിട്ട് നാടകക്കാരിയെ വിളിച്ചു പറഞ്ഞ ഇവിടുത്തെ എന്നെങ്ങനെയാലും ഈ സാധനം ഒന്ന് പൊളിച്ച് കയ്യിലെടുക്കണം. അതാണ് നല്ല ഉദ്ദേശം അല്ലേ? ചോദിക്കുമ്പോ അങ്ങോട്ട് നാണമുണ്ടോ? നാണമുണ്ടോ? ഒരു പണി എങ്ങനെയെങ്കിലും ആണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. അതിനിടയിൽ ഈ പെണ്ണിനെ ഇറക്കി നിനക്ക് വല്ല വിചാരം ഉണ്ടോ? ആരെങ്കിലും ഈ പെണ്ണിനെ ഇറക്കി പരിപാടി ചെയ്യണോടാ? ഞാൻ ഈ ഒരാൾ ഒരു വികസനം കൊണ്ടുവരുമ്പോ അതിന്റെ കൂടെ നിൽക്കട്ടെ, അല്ലാതെ കൂടെ നിൽക്കാതെ മാറി ഇന്ന് പൊളിക്കാണ് വേണ്ടത്? ഞങ്ങളെയൊക്കെ ഒരു സ്വപ്നമല്ലായിരുന്നു ഈ റോഡ് പണി ഇങ്ങനെ റെഡി ആവണമെന്ന്. എന്തിനാ മെമ്പർ ഇങ്ങനെ ചെയ്യുന്നത്? ആവശ്യമില്ലാതെ കുറെ കാര്യമായിട്ട് ഇവിടെ കാണരുത്. പോ, ഇത്ര നല്ല സ്നേഹം ഉണ്ടായിരുന്നു. പോയെ, ഞാൻ കൈ വെക്കും. പോ, ഒരു കാര്യം ചോദിച്ചോട്ടെ. എന്റെ ശമ്പളം ഇങ്ങ് തന്നിരുന്നെങ്കിൽ ശമ്പളം അങ്ങനെ പ്രതിസന്ധികൾ തരണം ചെയ്ത് കുഴിയോരത്തെ റോഡ് പണി തീർന്നു. അങ്ങനെ എന്തായിരുന്നാലും വണ്ടിയൊക്കെ ഇഞ്ഞ് വരും, രക്ഷപ്പെട്ട് പണി തീർന്ന്. ആ എന്തായാലും അവനൊന്ന് വിളിക്കാം. ഹലോ ബാബു, എടാ നീ ഇങ്ങോട്ട് വന്നേടാ, ഇവിടെ റോഡ് പണി തീർന്നടാ. വണ്ടിയൊക്കെ ചറ പറാന്ന് വന്നു തുടങ്ങി. ഇനി നിന്റെ ഓട്ടോ വിളിക്കണ പ്രശ്നമില്ല കൂട്ടുകാരാ. നിനക്ക് ഞാൻ കൊള്ള പൈസ തരുമെന്ന് വിചാരിക്കേ വേണ്ട. ഞാനേ ഇനി ഞാൻ സ്വന്തമായിട്ടൊരു ബൈക്ക് മേടിക്കാൻ തീരുമാനിച്ചടാ. നീ വെച്ചിട്ട് പോ. ഇത് തന്നെ ഒരു 2 അടി വീതിക്ക്, ഒരു 5 അടി താഴ്ചയിൽ ക്രോസ് ആയിട്ട് കുഴിച്ചു. അല്ല അല്ല സാറേ, അല്ല അല്ലോ സാറേ മനസ്സിലായില്ല. അല്ല ഞങ്ങള് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനിന്റെ കണക്ഷന്റെ പൈപ്പ് ലൈനിന്റെ കണക്ഷൻ ഉണ്ട് ഇവിടെ. അതിന് ഈ റോഡ് കുത്തിപ്പിടിക്കാൻ പോണ. ഇന്നലെ പണി കഴിഞ്ഞ് പുതിയ റോഡാണിത്. ഇത് കുത്തിപ്പിടിക്കാൻ പോണ നിങ്ങൾ? സുഹൃത്ത്, ഞങ്ങൾക്ക് ഇന്നലെയാണ് ഇത് സാങ്ഷൻ കിട്ടിയത്. ഇതാണ് കുഴപ്പം. എവിടെങ്കിലും ഒരു പുതിയ റോഡ് അങ്ങോട്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ വരും വാട്ടർ അതോറിറ്റി, പിന്നെ ടെലിഫോൺ എക്സ്ചേഞ്ച്. നിങ്ങൾക്ക് ഇതൊക്കെ നേരത്തെ ചെയ്തു മനുഷ്യർ. കുണ്ടും കുഴിയും ഇല്ലാത്ത റോഡ് ഞങ്ങളുടെ സ്വപ്നമാണ് സാറേ. ഇതിങ്ങനെ കുഴിച്ചാൽ എല്ലാം ചവിട്ടി ചവിട്ടിട്ട് നിങ്ങൾ ചെയ്യാൻ പറ്റൂ? മെമ്പറെ, ദേ നമ്മുടെ റോഡ് കുത്തിപ്പൊളിക്കാൻ പോണു സാറേ. പ്രശ്നമാണ് വന്നേ. ഈ കുടിവെള്ളം കിട്ടിയില്ലെങ്കിലേ വേറെ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കും. റോഡ് പൊളിച്ചാൽ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കും. ഞങ്ങൾ നിസ്സഹായരാണ്. കാര്യം എന്ന് പറയാമോ, ഇത് മോളിൽ നിന്നുള്ള ഓർഡറാണ്. നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. അപ്പൊ ഇത് പൊളിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്? പിന്നെ പൊളിച്ചല്ലേ പറ്റൂ. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാം ചേരുന്നതാണല്ലോ ഈ ഗവൺമെന്റ്. മാത്രമല്ല എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതിപക്ഷം സമ്മതിക്കുകയില്ല. അതുകൊണ്ട് റോഡ് പൊളിച്ചേ പറ്റൂ. സാറേ എന്നാ ഞാനൊരു കാര്യം പറഞ്ഞോട്ടാ. എന്താ? എന്തായാലും ഈ റോഡിനി ഇതുപോലെ ഞങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനൊരു സെൽഫി എടുത്തോട്ടാ. പിന്നെന്താ? ഇത് ഈ ഒരാളുടെ മാത്രം ആഗ്രഹമല്ല, കനത്ത ടാക്സ് അടച്ച് വാഹനം ഓടിക്കുന്നവരടക്കമുള്ള കേരള ജനതയുടെ വളരെ കാലമായുള്ള നടക്കാത്ത ആഗ്രഹമാണ്. അതിന് എന്നു നടക്കാൻ? എന്തായാലും ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ റെലവെന്റ് ആയിട്ടുള്ള ഈ ഒരു ടോപ്പിക് ഇനി എത്രത്തോളം നമ്മുടെ ജഡ്ജസിന് ഇഷ്ടമായി എന്നാണ് നമുക്കറിയാനുള്ളത്. മിസ് ചെയ്തേക്കരുത്. ഒരു സൂപ്പർ റൊമാൻറ്റിക് നമ്പറുമായിട്ട് നമ്മുടെ സുധാ ചന്ദ്രനും ജിനുവും, സുധാ മാമും ജിനുവും കൂടെ ഈ വേദിയിലെത്തും. സോ വിൽ ബി ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്.
നാം ജീവനെ പറ പറയില്ല പറ ഇല്ല പറ ഒറ്റ ചുമ്മാ പറ നേരമായിട്ട് ഗർഭിണിയാണ് ഞാൻ ചേമന്തി ചേലും കൊണ്ടേ മോഹിപ്പിക്കും പെണ്ണാണേ മണിവാനത്താരം പെണ്ണിന്മയിൽ മിന്നാണേ രണ്ടാം സമ്മാനം കരിക്കിനെ സിൽക്ക് വില്ലാജ് യോ നൽകുന്ന 400,000 രൂപ മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 200,000 രൂപ ഏറ്റവും മികച്ച കൊമേഡിയന് റോസ് ഗാർഡൻ സിൽക്സ് എരമല്ലൂർ നൽകുന്ന 100,000 രൂപ നിങ്ങൾ അവതരിപ്പിച്ചത് കുഴിയോരം പഞ്ചായത്തിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ സടക്കോ കുടക്കോ എന്ന് പോകേണ്ടി വരുന്ന വാഹനങ്ങളുടെ കഥയാണെങ്കിലും വിനോദത്തിന്റെ കാര്യത്തിൽ അതൊരു സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആയിരുന്നു. ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുടെ അവസ്ഥ, അതിലെ ഓട്ടോറിക്ഷയിലായാലും ടൂ വീലറിലായാലും കാറിലായാലും ഒക്കെ പോകേണ്ടി വരുമ്പോഴുണ്ടാകുന്ന അവസ്ഥ എന്ന് പറയുന്നത് എല്ലാവർക്കും മാനസികമായി പ്രയാസമുണ്ടാക്കുന്നതാണ്. അതിനകത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ വികാരം, അത് ഈ സ്കിറ്റിൽ നന്നായിട്ട് നിങ്ങൾ വരച്ച് കാണിക്കുന്നുണ്ട്. അവസാനം അല്പം റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫിനിഷിംഗ് ആണ്. ഇത് പലപ്പോഴും നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടാറിംഗ് ഒക്കെ നടന്ന് നമ്മൾ സന്തോഷിച്ച് ആ ടാറിൻ്റെ ഷൈനിങ്, അതായത് ഒരു ആഷ് കളറിലുള്ള ഒരു ഗ്രേ കളറിലുള്ള ആ ഷൈനിങ് കണ്ട് നമ്മൾ ആസ്വദിച്ച് വീട്ടിൽ പോയിട്ട് പിറ്റേ ദിവസം രാവിലെ വരുമ്പോൾ അവിടെ വെട്ടി കുഴിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ചങ്ക് തകർന്നു പോകും. അത് സത്യം തന്നെയാണ്. അത് നമ്മുടെ ഒരു സുഗമമായി യാത്ര ചെയ്യാനുള്ള അവനവൻ്റെ അവകാശം നിഷേധിക്കുന്ന ആ ഉദ്യോഗസ്ഥരുടെ നിലപാടിനെതിരെയുള്ള ശക്തമായ താക്കീതാണ് നിങ്ങളുടെ സ്കിറ്റ്. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ കുഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാശ് നേരത്തെ സർക്കാരിന് കെട്ടിവെക്കണം എന്നൊക്കെയുള്ള ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം പാലിക്കപ്പെടുന്നു എന്ന കാര്യത്തിൽ എനിക്കും നിങ്ങൾക്കും എല്ലാം സംശയമുണ്ട്. ആ സംശയങ്ങളൊക്കെ ദൂരീകരിക്കാൻ അധികാരികൾ തയ്യാറാകട്ടെ എന്ന് ആശംസയോടെ ഓൾ ദി ബെസ്റ്റ് ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. നിങ്ങളുടെ ഇന്നത്തെ ഈ ഒരു സ്കിറ്റ് ഇത്രയും വിജയമായതിൽ വലിയ പങ്ക് വഹിച്ച മൂന്ന് പേരെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് ഒന്ന് ഇൻവൈറ്റ് ചെയ്യാൻ പോവാണ്. സൂര്യ, നാൻസി ആൻഡ് മനോജ്. സുധ മാം, ടീമിന്റെ പേര് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയാലും പെർഫോമൻസ് ടോട്ടലി കളർഫുൾ ആയിരുന്നു. സച്ച് എ ബ്യൂട്ടിഫുൾ പെർഫോമൻസ്. എവറി ആക്ടറിന്റെ കോൺട്രിബ്യൂഷൻ, ഇത് ഒരു മൾട്ടി സ്റ്റാറർ ഫിലിം പോലെയായിരുന്നു. കോൺട്രാക്ടർ, യു വേർ ദി ഐസിംഗ് ഓൺ ദ കേക്ക്. അടിപൊളിയായിരുന്നു. ഐ ഹോപ്പ് ദിസ് ആക്ട് ബിക്കംസ് ആൻ ഐ ഓപ്പണർ ടു ദ ഗവൺമെന്റ്, ടു ദ സർക്കാർ. ബ്യൂട്ടിഫുൾ. ഐ വോണ്ട് ടു സ്റ്റാൻഡ് അപ്പ് ആൻഡ് ഗിവ് യു താങ്ക് യു. സൂപ്പർ. ആൻഡ് ഓഫ് കോഴ്സ് ദ ടു സെക്സി ഗേൾസ്, നാൻസി ആൻഡ് സൂര്യ, ദ റിയൽ നെയിംസ്. ഐ ലവ് യുവർ ആക്ട്, സൂപ്പർബ് ആക്ട്. ലവ് യു ഓൾ. ഗ്രേറ്റ് ഗോയിങ്. ഓക്കേ, സൂപ്പർ സൂപ്പർ. Remy Tommy, ഒന്നും പറയല്ല. നാൻസിയുടെ ഈ അടുത്ത കാലത്ത് കണ്ട പെർഫോമൻസിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എനിക്ക് വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്ര പുലിക്കുട്ടികൾ എല്ലാവരും കൂടെ ഇങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ എന്തിന് ചങ്കടിപ്പും വേറെ എല്ലാം കൂടെ വന്നിട്ട്. കാരണം ഇവരങ്ങനെ ജിനു നേതൃത്വം നൽകുന്ന ഈ ടീം ഇങ്ങനെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുമ്പം നാൻസി വന്ന് വീക്കായാൽ നല്ല വീക്ക് കിട്ടും അവരുടെ. പക്ഷേ നാൻസി, നാൻസിയുടെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സൂര്യബിനെ ഒന്നും പറയേണ്ട കാര്യമില്ല. എല്ലാ സ്കിറ്റിലും ആ കൊടുക്കുന്ന റോള് എന്താണോ അതിനേക്കാളും ഒരു പിടി മേലെ ചെയ്യുന്ന ഒരാളാണ് സൂര്യ. ജിനുവിനോട് ഇങ്ങനെ എനിക്ക് ആരാധന മൂത്ത് മൂത്ത്. അയ്യോ, എനിക്ക് പോയ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് ഞാൻ ജിനുവിനെ കെട്ടിയാണ്. അതാണ് പറയുന്നത്, ജിനു ഭാഗ്യവാനാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു ഇതൊരു പെർഫെക്റ്റ് സ്കിറ്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഞാൻ ഇതിന്റെ കൂടെ എന്ത് പറയാനാണ്? എനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ മൈക്ക് വെക്കുന്നു. കുഴപ്പമുണ്ടോ ഏട്ടാ? എപ്പോഴെങ്കിലും ഇങ്ങനെ റോഡുമായിട്ട് ബന്ധപ്പെട്ട് മറക്കാനാകാത്ത എന്തെങ്കിലും ഇഷ്യൂ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടോ? ഇത് നമ്മളൊക്കെ നമ്മുടെ മുൻകാലങ്ങളിലുള്ള അവരൊക്കെ എല്ലാവരും ഇനി നമ്മൾ കഴിഞ്ഞാലും ഇതൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും അത് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അതങ്ങനെ തന്നെ പോകും, അതിന് മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതൊരു തീർച്ചയായിട്ടും സുധാമൻ പറഞ്ഞ പോലെ എല്ലാവരും ഒരു കണ്ണ് തുറപ്പിക്കണം എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ആഗ്രഹം നടക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എനിവേ, എല്ലാവരുടെ പെർഫോമൻസ് സൂപ്പറായിരുന്നു. അതായത് ഒരു സിനിമ കാണുന്ന പോലെ തന്നെ ആയിരുന്നു. സ്ക്രീൻ പ്ലേ ബെസ്റ്റ്, അടിപൊളിയായിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ്, കൺഗ്രാജുലേഷൻസ്. താങ്ക് യു.
ഇനി ഇവർക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് നൽകിയ ശേഖർലാലിനും നമ്മുടെ സ്വന്തം മനോജേട്ടനും സൂര്യയ്ക്കും നാൻസിക്കും ഒരു വലിയ കൈയടി കൊടുത്തുകൊണ്ട് തന്നെ ഇതുപോലുള്ള സപ്പോർട്ട് ഇനി നമ്മുടെ ബാക്കിയുള്ള ടീംസിനൊപ്പം ഇതുപോലെ തന്നെ ഉണ്ടാകണമെന്ന വലിയൊരു പ്രാർത്ഥനയോടെ താങ്ക് യു സോ മച്ച് ആൾ. താങ്ക് യു. ഓക്കെ ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഒരു ചെറിയ ഒരു ടാസ്ക് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിവിടെ അസൈൻ ചെയ്ത് നൽകാൻ പോവുകയാണ്. വേറൊന്നുമല്ല, റിമിയുടെ ഒരു പേഴ്സണൽ ഫേവററ്റ് ആണ് ജിനു എന്ന് പറയുന്ന ആർട്ടിസ്റ്റ്. അല്ലേ റിമി, കല്യാണം കഴിക്കാൻ ഒരു ആഗ്രഹമുണ്ടെന്നൊക്കെ റിമി പറഞ്ഞു. പക്ഷേ അതൊന്നും നമ്മളിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും വളരെ ഹാപ്പി ആയിട്ടുള്ള മാരിഡ് ലൈഫ് ഉള്ള രണ്ട് ആൾക്കാരാണ്. അങ്ങനെ വലിയ ഹാപ്പി ഒന്നുമല്ല. എത്രയോ വേഷ പകർച്ചകളിൽ ജിനു ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിലും വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള രീതിയിലൊന്നും ജിനുവിനെ ഞാൻ അധികം കണ്ടിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു സോങ് വർക്ക്ഔട്ട് ചെയ്യാൻ വേണ്ടി ഒരു താരസുന്ദരി, ഷീ ഈസ് ലുക്കിംഗ് ലൈക്ക് എ ദിവ ഓവർ ഹിയർ, അങ്ങനെ ഇരിക്കുന്ന ഒരാളെയാണ് ഞാൻ ഈ വേദിയിലേക്ക് വിളിക്കാൻ പോകുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം സുധ മാം. പ്ലീസ് മാം. റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരാളല്ല ജിനു. ഇവിടെ സ്റ്റേജിൽ വന്നാലും നമ്മൾ ഷേക്ക് ഹാൻഡ് കൊടുത്താൽ പോലും ഈ ലുള്ളി സേ ലൈക്ക് നമസ്തേ, പെണ്ണുങ്ങളുടെ അധികം കൈ പോലും തൊടാൻ ആഗ്രഹിക്കാത്തൊരു മനുഷ്യനാണ്. ഇനി വീട്ടിൽ നിന്നുള്ള സമ്മർദ്ദമാണോ എന്ന് എനിക്കറിയില്ല, എന്താണെന്നറിയില്ല. പക്ഷെ മീര ഞാൻ കൈ കൊടുക്കുമ്പോൾ വിടാറില്ല കേട്ടോ, എന്താണെന്നറിയില്ല. ഇന്ന് രണ്ട് പ്രൊഫഷണൽ സിംഗേഴ്സ് ഈ വേദിയിൽ ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ ഒരു ചെറിയ ഹെൽപ്പും കൂടി ഞാൻ ഈ ഒരു സമയത്ത് ഒന്ന് ചോദിക്കുകയാണ്. വേറെ ഒന്നല്ല, അഫ്സലിക്ക റിമി എത്രയോ ബ്യൂട്ടിഫുൾ സോങ്സ് നിങ്ങൾ ഒരുമിച്ച് എത്രയോ സ്റ്റേജസിലായിട്ട് പാടിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ ഇഴുകി ചേർന്ന് ഞങ്ങൾ മറ്റേ സൈഡിൽ പാടുന്നതായിരിക്കും. ഓക്കെ ഓക്കെ സുധാ മാം, ഒരു വെരി സ്വീറ്റ് റൊമാൻറ്റിക് ഒരു എനാക്ട്മെന്റ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ട്രൈ ചെയ്യാം, അത് മതി അത് മതി. ഓക്കെ ജിനു, ഞാനും ട്രൈ ചെയ്യുക. സുന്ദരി കണ്ണാൽ ഒരു സേതി സൊല്ലടി ഇന്നാൾ നല്ല തേതി. സുന്ദരി കണ്ണാൽ ഒരു സേതി സൊല്ലടി ഇന്നാൾ നല്ല തേതി. മാമിനൊരു വലിയ കൈയടി, കാരണം എത്രയോ സീനിയർ ആണ് എക്സ്പീരിയൻസ് കൊണ്ടിട്ടായാലും അതുപോലെ തന്നെ ജീവിത അനുഭവങ്ങൾ കൊണ്ടിട്ടായാലും. അപ്പോൾ നമ്മൾ പറഞ്ഞ ഉടനെ തന്നെ ജിനുവുമായിട്ടൊക്കെ തന്നെ ഇത്രയും മിങ്കിൾ ചെയ്ത് ചെയ്യാനുള്ള ആ ഒരു വലിയ മനസ്സിന് മുമ്പിൽ, ആ ട്രൂ ബ്ലൂ ആർട്ടിസ്റ്റിന് മുന്നിൽ, താങ്ക് യു സോ മച്ച് മാം. താങ്ക് യു ജ്യോതിഷേട്ടാ. ഇന്ന് കോമഡി സ്റ്റാർസിൻ്റെ ഈ ഒരു വേദി മൊത്തം പ്രണയമായതുകൊണ്ട് ജിനു നിങ്ങൾ ഒരിക്കൽ കൂടി പ്രണയിക്കാനായിട്ട് ഒന്ന് സജ്ജമാകണം. വേറൊന്നല്ല, ഒരു കഥയിൽ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. ഇതിലെ നായിക എന്ന് പറയുന്നത് റിമിയാണ്.
ഓക്കേ. അപ്പോൾ ഈ നായികയ്ക്ക് ജിനുവിന്റെ സ്വന്തം നമ്മുടെ സ്വന്തം മാമിന് അവിടെ ചെന്ന് ഇരുന്ന് കണ്ട് നമുക്ക് ഇത് എൻജോയ് ചെയ്യാം. ജിനു ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. ഐ ലവ് യു ജിനു. ഇന്ന് ഒരു കാര്യം, റിമിയും ജിനുവും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ആദ്യമായിട്ട് കോമഡി സ്റ്റാർസിന്റെ വേദിയിൽ നമ്മൾ ഒന്ന് വർക്ക്ഔട്ട് ചെയ്യാൻ പോവാണ്. റെഡി? ഓക്കേ. റിമി, റിമി, എന്തോ എന്നാ നിനക്ക് പറയാനുള്ളത് വെച്ചാ പറ. രാവിലെ തൊട്ട് നീ എന്നെ ഇങ്ങനെ കൊതിപ്പിക്കുന്നല്ലാതെ എന്നാ പറയാനുള്ള പറ. ഇത്ര ധൃതിയാണോ? പിന്നെ എത്ര രാവിലെ തൊട്ട് നീ പറ. ആവോളം കാക്കാൻ പിന്നെ വേവോളം കാവച്ചാൽ പറ്റത്തില്ലേ? പറ പോ, ഞാൻ ഇന്ന് പറയില്ല. ഇന്നലെ വൈകിട്ട് നീ പറഞ്ഞു രാവിലെ പറയാന്ന് പറഞ്ഞു. രാവിലെ ചോദിച്ചും പറ പിന്നെ പറയാം. ഇച്ഛാ വീട്ടിൽ സാധാരണ ജോലി കഴിഞ്ഞ് വരുമ്പോ ഞാൻ ഈ സാരി ഉടുക്കാറുണ്ടോ? ആ ഉടുക്കാറുണ്ട്. ഈ സാരി ഉടുക്കാറുണ്ടോ? ഇതല്ല ഇത്രയും ഉടുക്കറെന്ന് ഞാൻ എപ്പോഴാണല്ലോ കാണുന്നത്. ഇത് പുതിയ സാരിയാ? സാരി എങ്ങനെ ഉണ്ടെന്നെങ്കിലും പറ. ആ കുഴപ്പമില്ല. ഇത് എന്തുകൊണ്ട് ഞാൻ ഇന്ന് ഉടുത്തു? വേറെ സാരി ഇല്ലായിരുന്നു അതോ? ഞാൻ പറയണില്ല, പറയാനുള്ള കാര്യം. ചക്കരല്ല, ചക്കരല്ല, പൊന്നല്ലേ. പറ പറ, എന്താ പറ പിണങ്ങിയോ? പറ. പറയില്ല. പറ. ഇല്ല. പറ വെച്ച ചുമ്മാ പറ നേരമായിട്ട്. ഗർഭിണിയാണ് ഞാൻ. എന്തു നൽകണം ഞാനിനിയും എന്തു നൽകണം? കനവോട് കനവിലെ മൃദു പരിമളങ്ങളായിരം. ഇത് കാണുന്ന പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് അടുത്ത സ്കെഡ്യൂളിലും ജിനു ആരോഗ്യവാനായിട്ട് തന്നെ ഈ വേദിയിലെത്തുകയാണെങ്കിൽ അത് നമ്മുടെയൊക്കെ ഭാഗ്യം. ജിനു, താങ്ക്സ് കേട്ടോ, ഒരുപാട് താങ്ക്സ്. അല്ല, എന്റെ കൂടെ ഇങ്ങനെ അഭിനയിക്കാൻ നിങ്ങൾക്കൊക്കെ ഒരു ഭാഗ്യം കിട്ടിയല്ലോ എന്ന് വെച്ചിട്ട്. സത്യത്തിൽ എന്റെ ആഗ്രഹമായിരുന്നു, കാരണം ജിനു ഒരു അസാധ്യ ആർട്ടിസ്റ്റാണ്. ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചു ഒരു സ്കിറ്റ് വന്നിരുന്നെങ്കിൽ എന്തെങ്കിലും ജിനുവിനോട് പെർഫോം ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ. ഇന്ന് എന്റെ ദിവസമാണ്. ജിനുവിന്റെ ഭാര്യയുടെ ശ്രദ്ധയ്ക്ക് ഒന്നുകൂടി പറയുന്നു, ഇവര് തമ്മിൽ അങ്ങനെ യഥാർത്ഥത്തിൽ പ്രപ്പോസൽ ഒന്നും തന്നെ ഇവിടെ നടന്നിട്ടില്ല. അത് മാത്രമല്ല, ഞാൻ ഗർഭിണിയും അല്ല. അപ്പം ഗർഭം വരെ എത്തിയ സ്ഥിതിക്ക് റിമീനെ പെട്ടെന്ന് തന്നെ വേദിയിൽ നമ്മൾ പറഞ്ഞയക്കുകയാണ്. റിമി, പ്ലീസ് ഓവർ ടു യുവർ സീറ്റ് ആൻഡ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അഗൈൻ ബാക്ക് ഓൺ സ്റ്റേജ്. അങ്ങനെ പാട്ടും പ്രണയവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞു. ആൻഡ് ഇന്നത്തെ ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ഈ ഒരു സ്കിറ്റിന്റെ മാർക്സ് ആണ് ഇനി നമുക്കറിയാൻ ബാക്കിയാകുന്നത്. ചോദിച്ചു നോക്കാം അല്ലേ? ഓക്കെ റിമി, ഓൺ 30. ചെറിയൊരു സങ്കടത്തോടുകൂടി പറയുന്നു, 30 out of 30. ആനുകാലികം എന്ന റൗണ്ടിൽ കോമഡി സ്റ്റാർസിന്റെ ഈ ഒരു സ്കെഡ്യൂളിൽ സോ ഫാർ വൺ ഓഫ് ദ ഹൈയസ്റ്റ് മാർക്സ് ആണ് ഇവിടെ ഇത് അവർ നേടുന്നത്. ദേ ആർ ഗെറ്റിംഗ് 99 on 100. അങ്ങനെ കോമഡി സ്റ്റാർ സീസൺ 2 ഇന്നത്തെ അധ്യായവും ഇവിടെ ഇത് അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സുധാ മാം, നമ്മുടെ കംപ്ലീറ്റ് ഒരു കോമഡി സ്റ്റാർസ് ഫാമിലിനെ ഇങ്ങനെ നേരിട്ട് അനുഭവിച്ചറിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട്? ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആണ്. ബിക്കോസ് ഞാൻ മിക്കവാറും ഞാൻ ഇമോഷണൽ അല്ലെങ്കിൽ നെഗറ്റീവ് റോൾസ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. ഞാൻ ഒരു ആർട്ടിസ്റ്റ് ആണ്, 30 years ഓഫ് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അവരുടെ ടൈമിങ്ങും അവരുടെ കുറേ ക്വാളിറ്റീസ് ഐ എം ഗോയിങ് ടേക്കിംഗ് ഇറ്റ് വിത്ത് മീ. അഫ്സലിക്ക, ഈ ഒരു എനർജി വൈബിൽ നിങ്ങളുടെ രണ്ടുപേരുടെ കോമ്പിനേഷനിൽ ജനിച്ചതിൽ ഏറ്റവും ഒരു സൂപ്പർ ഡ്യൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് ആയിട്ടുള്ള ഒരു സോങ് തന്നെ കൺക്ലൂഷനിൽ നമ്മുടെ ഓഡിയൻസിന് വേണ്ടി ഒന്ന് പാടിയാലോ? ഓക്കെ. ചേമന്തി ചേലും കൊണ്ടേ മോഹിപ്പിക്കും പെണ്ണാണേ, മണിവാനത്താരം പെണ്ണിൻ മെയ്യിൽ മിന്നാണേ. താരം പെണ്ണിനെ കണ്ടാൽ അമ്പും വില്ലും വെച്ചേനേ, കതിരോനെ കണ്ണൻ ചിക്കൻ പോരു മച്ചാനേ. നെഞ്ചോരം ഡോലുണ്ടേ ചുണ്ടോരം ശീലുണ്ടേ, കണ്ടാരം കൂടുംബം കൊണ്ടാ.
പന്തൽ കെട്ടിട്ടപ്പുമ്പോൾ കാത്തിരിക്കും മേരാ വന്നേ ചില്ലം ചില്ലാല ചില്ലം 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 ചില്ലാല. അപ്പോ ഇതുപോലെ തന്നെ നല്ല ചിരിയുടെ ചിന്തയുടെ കുടമാറ്റം സമ്മാനിക്കാൻ വേണ്ടി മാത്രമായിട്ട് കോമഡി സ്റ്റാർസിന്റെ ഈ ഒരു വേദിയിൽ ഇതുപോലെ ഞങ്ങൾ എല്ലാവരും അണിനിരക്കും. സോ ടിൽ ദി നെക്സ്റ്റ് ടൈം വി ഓൾ മീറ്റ്, ദിസ് ഈസ് കോമഡി സ്റ്റാർസ് സീസൺ 2 പവർഡ് ബൈ ലക്ഷ്മി ജ്വല്ലറി വൈറ്റിംഗ് ആപ്പ്. ഇന്നല്ലേ പുഞ്ചവയൽ കൊയ്ത പെണ്ണിൻ താരി കെട്ട്, പൊന്നിന്റെ താരി വേണം നല്ല താരി കോല വേണം. കിളി പോലത്തെ പെണ്ണ് വേണ്ടടാ. പാവ എന്റെ രമേശൻ രാത്രി മൂത്രമൊഴിക്കാൻ വേണ്ടി വാതിൽ ഉറക്കുമ്പം കിളിയാണം പറന്നു പോയ രമേശൻ പിടിച്ചുള്ള കിളിയില്ലാതെ പറന്നു നടക്കണം ഞാൻ കണ്ടേണ്ടി വരും. രമേശോ, നീ അമ്മച്ചിക്ക് കണ്ണാടിയലമാര മേടിച്ചോണ്ട് വന്നാടാ. പെണ്ണെന്ന് പറയുന്നത് അമ്മയാണ്, ദേവിയാണ്, സരസ്വതിയാണ്, ലക്ഷ്മിയാണ്. അച്ചാന്ന് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ അച്ചാന്ന് വിളിക്കാതെ പിന്നെ ആരച്ചാന്ന് വിളിക്കും കുഞ്ഞേ? അവൻ അച്ചാന്ന് വിളിക്കുമ്പോ ഇല്ലാത്തത് എന്തോ എന്നിൽ അടിച്ചേൽപ്പിക്കുന്ന പോലെ ഒരു തോന്നലാ. അയ്യോ, ഒന്നും കൂടെ റെഡ് സലൂട്ട് രക്തസാക്ഷി ഗ്രാമങ്ങളേ.